ഹായ് ഫ്രണ്ട്സ്, പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് ഉണ്ടാക്കാൻ പോകുന്ന നല്ല മക്രോണി ബിരിയാണിയാണ്. നല്ല സ്പൈസി ആയിട്ടുള്ള. അതിലേക്ക് ആവശ്യമുള്ള സാധനങ്ങൾ: മക്രോണി വേവിച്ചെടുത്തത്, ഉപ്പിട്ട വെള്ളത്തിൽ അതിൽ ഒരു കഷ്ണം പട്ടിട്ട് കൊടുക്കാം. എന്നിട്ട് ആ വെള്ളത്തിൽ വേവിച്ച് വാർത്ത് വെച്ച മക്രോണിയാണ്. പിന്നെ ഒരു ചിക്കൻ ഉപ്പും മഞ്ഞളും ഇട്ട് വേവിച്ച് വറ്റിച്ചെടുത്തത്, 4 മീഡിയം സൈസ് ഒനിയൻ ക്യൂബായി അരിഞ്ഞു വെച്ചത്, ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റ്, ചില്ലി പേസ്റ്റ്, പിന്നെ മക്രോണി മസാല ഇത് മല്ലിപ്പൊടി, ജീരകപ്പൊടി, ഗരം മസാല, കുരുമുളക് പൊടി എല്ലാം ചേർത്ത് പൊടിച്ച് വെച്ച മസാലയാണ്. നിങ്ങൾക്ക് ഇതെല്ലാം വേറെ വേറെ ഉപയോഗിക്കാം. പിന്നെ ടൊമാറ്റോ പേസ്റ്റ്, 2 ടൊമാറ്റോ അരച്ചെടുത്തതാണിത്. തയ്യാറാക്കാനുള്ള പാൻ അടുപ്പത്ത് വെക്കാം. ഇതിലേക്ക് 3 ടീസ്പൂൺ ഓയിൽ ഒഴിച്ചു കൊടുക്കാം. ഉള്ളി സ്ലൈസ് ആക്കിയത് ചേർത്ത് കൊടുക്കാം. ഉള്ളി നന്നായി വഴന്നു വന്നിട്ടുണ്ട്. ഇതിലേക്ക് 1 ടീസ്പൂൺ ഇഞ്ചി, 1 ടീസ്പൂൺ വെളുത്തുള്ളി പേസ്റ്റ് ചേർത്ത് കൊടുക്കാം. ഇതിലേക്ക് 3 പച്ചമുളക് ചതച്ചത് ചേർത്ത് കൊടുക്കാം. പിന്നെ മക്രോണി മസാല 3 ടീസ്പൂൺ മക്രോണി മസാല ആഡ് ചെയ്ത് കൊടുക്കാം. അതിലൂടെ 1 ടീസ്പൂൺ മുളക് പൊടി, 1/4 ടീസ്പൂൺ മഞ്ഞൾപ്പൊടി ചേർത്ത് കൊടുക്കാം. കൂടുതൽ സ്പൈസി ആവാൻ വേണ്ടി. അപ്പോൾ മസാലയിൽ അധികം എരിവൊന്നും ഉണ്ടായിരിക്കില്ല. അതുകൊണ്ട് 1 ടീസ്പൂൺ മുളക് പൊടി, 1/4 ടീസ്പൂൺ മഞ്ഞൾപ്പൊടി എല്ലാം ചേർത്ത് കൊടുക്കുന്നുണ്ട്. 2 ടൊമാറ്റോ അരച്ചത് ചേർത്ത് കൊടുക്കാം. ടൊമാറ്റോ പേസ്റ്റ് ചേർത്താലും മതി, പാക്കറ്റ്. 2 ടീസ്പൂൺ ടൊമാറ്റോ പേസ്റ്റ് പാക്കറ്റ് ചേർത്ത് കൊടുക്കുന്നുണ്ട്. കുറച്ച് കളർഫുൾ ആവാൻ വേണ്ടിയാണ്. മസാല റെഡി ആയിട്ടുണ്ട്. അതിലേക്ക് ചിക്കൻ വേവിച്ച് വെച്ചത് ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഇതിലേക്ക് 2 ബ്ലാക്ക് ലെമൺ ചേർത്ത് കൊടുക്കാം. ഈ സമയത്ത് ഇതിൽ ഉപ്പെല്ലാം കറക്റ്റ് ആവുന്നത് നോക്കി പാകത്തിന് ഉപ്പെല്ലാം ഇട്ട് കൊടുക്കാം. എരിവ് കുറവുണ്ടെങ്കിൽ കുരുമുളക് പൊടി ചേർത്ത് കൊടുക്കാം. ഇതിലേക്ക് വേവിച്ച് വെച്ച മക്രോണി ചേർത്ത് കൊടുക്കാം. എന്നിട്ട് നന്നായി ഇളക്കി യോജിച്ച് വെക്കാം. നമുക്കിതിൽ ഈ സമയത്ത് ഉപ്പ് കുറവുണ്ടെങ്കിൽ അതെല്ലാം ചേർത്ത് വെക്കാം. നന്നായി ഇളക്കി യോജിച്ചതിന് ശേഷം 1/4 ടീസ്പൂൺ ഗരം മസാല മുകളിലായി ഇട്ട് കൊടുത്ത് 1 ടീസ്പൂൺ ഇതിന് മുകളിലായി നെയ്യ് ചേർത്ത് കൊടുക്കാം. ഈ സ്റ്റൗ സിമ്മിലാക്കി ഇതിൻ്റെ ഓയിൽ വെച്ച് കവർ ചെയ്ത് അടച്ച് 5 മിനിറ്റ് വെച്ച് ഇത് 5 മിനിറ്റ് ഇങ്ങനെ സിമ്മിൽ വെക്കാം. അപ്പോൾ നമ്മുടെ മക്രോണി ബിരിയാണി റെഡി ആയിട്ടുണ്ട്. ഇനി നമുക്ക് ഓഫ് ചെയ്യാം. അപ്പോൾ നമ്മുടെ മക്രോണി ബിരിയാണി റെഡി ആയിട്ടുണ്ട്. എല്ലാവരും ട്രൈ ചെയ്യുക.